ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് 600 ഇപ്പൊ 1600 കൊടുക്കേണ്ടത് പറയുന്നത്. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് 20 രൂപ ഉണ്ടായിരുന്ന, നേരത്തെ ഇവിടെ പറഞ്ഞു അരിയുടെ വില എന്താണ്, 60 രൂപ 65 രൂപയിൽ കിടന്ന പരിപ്പിന്റെ വില എന്താണ്, നിങ്ങൾ എന്താ അതിനെ കുറിച്ച് ഒന്നും പറയാത്തത്? അതിനെ കുറിച്ച് ഒരു മറുപടി എനിക്ക് വേണം. 10 മിനിറ്റേ ഉള്ളൂ, അപ്പൊ നമുക്ക് എല്ലാവരിലേക്കും ഒന്നുകൂടെ പോകണം. വേഗം പറഞ്ഞോ. 1600 രൂപ ക്ഷേമ പെൻഷൻ 64 ലക്ഷം ജനങ്ങൾക്ക് കൊടുക്കുന്ന ഏക സംസ്ഥാനം ഇന്ത്യയിൽ കേരളമാണ്. ഇവിടെ സൂചിപ്പിച്ചു ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്ത് 600 രൂപ പെൻഷൻ 18 മാസത്തെ കുടിശ്ശിക വെച്ച് പോയത്. അത് ഏയ് പറയട്ടോ, ഞാൻ മറുപടി പറയട്ടോ. അല്ലവല്ല സത്യം പറയുന്നത്, സത്യമാണ് പറയുന്നത്. താൻ എവിടെ ഇരിക്കണ, മറുപടി പറയട്ടെ. താൻ എന്താ എന്ത് പറഞ്ഞാലും ആ പരിപാടി കേൾക്കണ്ട, മറുപടിയൊക്കെ പറഞ്ഞിട്ടാ. 18 മാസത്തെ പെൻഷൻ പാവപ്പെട്ട മനുഷ്യരുടെ കുടിശ്ശിക വെച്ചത് ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടിയാണ്. അത് സത്യമാണ്. ഞങ്ങൾ വന്നു 1000 ആക്കി, കുടിശ്ശിക തീർത്തു, വീട്ടിൽ കൊടുത്തു, ഇപ്പൊ 1600 ആക്കി. അത് ഞങ്ങൾ കൊടുക്കും. പിന്നെ പിന്നെ ഏയ് മറുപടി പറയണേ. മറുപടി പറയാൻ പറ്റില്ല. മുനിസിപ്പാലിന്റെ റോഡ് റോഡ് ഈ കേരളത്തിനകത്ത് 18 മാസത്തെ പെൻഷൻ പാവപ്പെട്ട കർഷകന്റെ, കർഷക തൊഴിലാളികളുടെ, വിധവകളുടെ, വികലാംഗരുടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വെച്ച മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്. ഞങ്ങളാണ് 1600 ആക്കിയത്. അത് നോക്കൂ, ഈ കേരളത്തിൽ 64 ലക്ഷം മനുഷ്യരുടെ കൈകളിലേക്ക് നേരിട്ടെത്തിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ടുള്ള ഗവൺമെന്റ് ആണ്. ഞങ്ങളാണ്, ഞങ്ങളുടെ ഭരണനേട്ടമാണ്. 18 മാസത്തെ പെൻഷൻ മുടക്കിയാൽ ഇവിടെ വന്ന് കള്ളക്കല്ലൊടുക്കെ. 18 മാസത്തെ പെൻഷൻ മുടക്കിയിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കഥ പറയേ? ഉമ്മൻചാണ്ടിയുടെ കാലോ? ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കുറിച്ചൊന്നും പറയണ്ട. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കുറിച്ചൊന്നും പറയണ്ട. പിന്നെ ഇവിടെ BJP നേതാവ് കൊറേ കഥാപ്രസംഗം പറഞ്ഞു. ഞാൻ പറയട്ടെ, ഉല്ലാസ് ബാബു പറഞ്ഞു അന്നം മുടക്കി, വെള്ളം മുടക്കി. ഞാനൊന്ന് പറയട്ടെ, ആഗോള പട്ടിണി സൂചിക ഇപ്പോ പുറത്തു വന്നു. 127 രാജ്യങ്ങളാണ് ലോകത്ത് ഏറ്റവും അധികം ആളുകൾ പട്ടിണി കിടക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയാണ് ലോകത്ത് ഇപ്പൊ 1st. പട്ടിണിക്കാർ നോക്ക്, ഞാൻ ഒന്നുകൂടെ പറയട്ടെ, അതിദരിദ്രരായ ഒരു മനുഷ്യനുമില്ലാത്ത സംസ്ഥാനം ഈ കേരളമാണ്. ഈ കേരളം UP ഇല്ലേ, മുനിസിപ്പാലിറ്റി റോഡുകൾ ഉണ്ടല്ലോ, റോഡുകൾ ഒരുപാട് മോശമായി കിടക്കുന്നു.